ഷെയ്ൻ നിഗത്തിനും ശ്രീനാഥ് ഭാസിക്കും ലഭിച്ച വിലക്ക് വലിയ ചർച്ചയാണ്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും അമ്മയും തിയേറ്റർ ഉടമകളുടെ സംഘടനയും ചേർന്ന് നടത്തിയ യോഗത്തിൽ പ്രധാനമായും ഉന്നയിച്ച സിനിമാ മേഖലയിലെ പ്രതിസന്ധികളാണ് പിന്നീട് പല നടന്മാരിലേക്കും വിരൽ ചൂണ്ടാനിടയായത്. മലയാള സിനിമയിലെ നടീനടന്മാരുടെ ഷൂട്ടിംഗ് സെറ്റിലെ മോശം പെരുമാറ്റം വലിയൊരു പ്രശ്നമായി അതിൽ ഇടം പിടിച്ചു. അക്കൂട്ടത്തിലാണ് ഷെയ്ൻ നിഗം, ശ്രീനാഥ് ഭാസി എന്നീ നടന്മാരുടെ സിനിമകളിൽ സഹകരിക്കില്ല എന്ന് നിർമ്മാതാക്കൾ വെളിപ്പെടുത്തിയത്. എന്തുകൊണ്ട് ഷെയ്ൻ നിഗം, ശ്രീനാഥ് ഭാസി ഷൂട്ടിംഗ് സെറ്റിൽ ഏറ്റവും അധികം പ്രശ്നമുണ്ടാക്കുക, സമയക്രമം പാലിക്കാതിരിക്കുക, ഒരേ സമയം ഒന്നിലധികം സിനിമകൾക്ക് കരാർ നൽകുക തുടങ്ങി നിരവധി പരാതികൾ ഇരുവർക്കുമെതിരെ ഉയർന്ന സാഹചര്യത്തിലാണ് താരങ്ങൾക്കെതിരെ നടപടിയെടുക്കാൻ നിർമ്മാതാക്കളുടെ സംഘടന മുന്നോട്ട് വന്നത്. ഇതിനു പിന്നാലെ ഷെയ്ൻ നിഗത്തെയും ശ്രീനാഥ് ഭാസിയെയും പിന്തുണച്ചും വിമർശിച്ചും നിരവധി ആളുകൾ രംഗത്തെത്തി. കഴിഞ്ഞ ദിവസം ഷെയ്ൻ നിഗത്തെയും ശ്രീനാഥ് ഭാസിയെയും പിന്തുണച്ചുകൊണ്ട് നടൻ ഷൈൻ ടോം ചാക്കോ രംഗത്തു വന്നിരുന്നു. ജോലി ചെയ്യുന്നവരെ എല്ലാ കാലത്തും വിലക്കാൻ പറ്റില്ലെന്നും വിലക്കുന്നതിൽ കൂടുതൽ എന്താണ് സംഭവിക്കുകയെന്നും ഷൈൻ ചോദിക്കുന്നു. സസ്പെൻഷൻ ഒക്കെ കൊടുക്കാം, എന്നാൽ കാലാകാലം ആരെയും വിലക്കാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ ജോലി ചെയ്തിട്ട് കാശ് കിട്ടാത്തവരുടെ ലിസ്റ്റ് ഞങ്ങളും വെക്കും എന്നും ഷൈൻ തുറന്നടിച്ചു. തൊഴിൽ ചെയ്യുന്നവരെ വിലക്കാൻ ആർക്കും പറ്റില്ല. പിന്നെ സസ്പെൻഷൻ വിലക്കാനും പിടിക്കാനും പറ്റില്ല. അങ്ങനെയാണെങ്കിൽ കുറെ ലിസ്റ്റ് ഞങ്ങളും മലയാള സിനിമാ മേഖലയിൽ പ്രശ്നക്കാർ ഇനിയുമുണ്ട്. എന്തുകൊണ്ട് അവർക്കെതിരെ ഇത്തരത്തിൽ നടപടി കൈക്കൊള്ളുന്നില്ല എന്ന തരത്തിലുള്ള വിമർശനങ്ങളാണ് വിവാദമായ പത്രസമ്മേളനത്തിന് ശേഷം പ്രധാനമായും ഉയർന്നത്. അക്കൂട്ടത്തിൽ ഈ പറഞ്ഞ ഷൈൻ ടോം ചാക്കോയുടെ പേരും പരാമർശിക്കപ്പെട്ടു. എന്തുകൊണ്ട് ഷൈനിനെതിരെ നടപടിയെടുക്കുന്നില്ല എന്ന്. കഴിഞ്ഞ വർഷം ഡിസംബറിൽ പറന്നുകൊണ്ടിരിക്കുന്ന വിമാനത്തിന്റെ കോക്പിറ്റിൽ കയറാൻ ശ്രമിച്ചതിനെ തുടർന്ന് ഷൈൻ ടോം ചാക്കോയെ എയർലൈൻസ് അധികൃതർ പുറത്താക്കിയിരുന്നു. കോക്പിറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്, അവർ എങ്ങനെയാണ് അത് ഓടിക്കുന്നത് എന്നെല്ലാം ചെക്ക് ചെയ്യാനാണ് താൻ പോയി നോക്കിയത് എന്നതായിരുന്നു ഷൈനിന്റെ വിശദീകരണം. നടന്റെ സഭ്യമല്ലാത്ത പെരുമാറ്റം അന്ന് വലിയ വിവാദങ്ങൾക്കാണ് വഴിവെച്ചത്. അടുത്തിടെ നിർമ്മാതാവ് രഞ്ജിത്തും ഷൈനിനെതിരെ മൂവി വേൾഡ് മീഡിയയോട് പ്രതികരിച്ചിരുന്നു. ഷൈനിന്റെ പേര് വെളിപ്പെടുത്താതെയായിരുന്നു രഞ്ജിത്ത് അന്ന് വിമർശിച്ചത്. താരത്തിന്റെ കോക്പിറ്റ് പ്രശ്നത്തിൽ സിനിമാ മേഖലയിലടക്കം അതൃപ്തി ഉണ്ടായിരുന്നു എന്ന് രഞ്ജിത്തിന്റെ പരാമർശത്തിലൂടെ വ്യക്തമാകുന്നുണ്ട്. ഫ്ലൈറ്റിൽ കയറി മറ്റേ കോക്പിറ്റ് തുറന്ന ആളുകളില്ല ഇവിടെ, അവര് ബോധത്തോടെ തുറക്കാൻ പറ്റൂ? അതെന്താ ചോദിക്കാത്തവരും? കാരണം ഒരു കോക്പിറ്റിൽ കയറി ആള് ഒരു കയറി തുറക്കുകയും അവിടെ തടഞ്ഞു വെക്കുകയും ചെയ്യേണ്ട ഗതികേട് മലയാളത്തിലെ ആർട്ടിസ്റ്റ് വന്നിട്ടുള്ള ഏത് കാലഘട്ടം ഉണ്ടായിട്ടുണ്ട്? ഇത് കണ്ടിട്ട് എന്താണ് ആരും പറയാത്തത്? എന്നാൽ സിനിമയിലേക്ക് വരുമ്പോൾ തന്റെ ജോലിയിൽ ആത്മാർത്ഥത കാണിക്കുന്ന, സിനിമാ പ്രൊമോഷനുകളിൽ കൃത്യമായി പങ്കെടുക്കുന്ന, ഷൂട്ടിംഗ് സെറ്റിൽ സമയക്രമം പാലിക്കുന്ന, എല്ലാവരോടും സഹകരിക്കുന്ന ഒരു നടനായാണ് ഷൈൻ വിലയിരുത്തപ്പെടുന്നത്. വി കെ പ്രകാശ് ചിത്രം ലൈവിന്റെ ഓഡിയോ ലോഞ്ചിൽ പങ്കെടുക്കവെ സംവിധായകനും നിർമ്മാതാവുമായ ബി ഉണ്ണികൃഷ്ണൻ ഷെയ്നിനെ കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഞാൻ ഇനി പുതിയൊരു ചിത്രം സംവിധാനം ചെയ്യുകയാണെങ്കിൽ അതിൽ ആദ്യം അഭിനയിപ്പിക്കാൻ പോകുന്നത് ഷൈൻ ടോം ചാക്കോയെ ആയിരിക്കുമെന്ന്. ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ ഉയർന്ന വിമർശനങ്ങൾക്ക് കൃത്യമായ മറുപടി ഉണ്ണികൃഷ്ണൻ നൽകി എന്ന് തന്നെ പറയാം. ഞാൻ ഒരു സിനിമ ഇനി ചെയ്യുകയാണെങ്കിൽ എന്തെങ്കിലും നിവർത്തിയുണ്ടെങ്കിൽ ഉള്ള കാസ്റ്റിംഗിലെ ആദ്യത്തെ പേര് ഷൈൻ ടോം ചാക്കോയുടേതായിരിക്കും. അത്രത്തോളം ഞാൻ ഒരുപാട് ഊഹാമോഹങ്ങളൊക്കെ അന്തരീക്ഷത്തിലുണ്ട്. പക്ഷെ എല്ലാ രീതിയിലും ഒരു ആക്ടർ എന്ന നിലയിൽ 100% കമ്മിറ്റഡും ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ളതാണ് ഷൈൻ. ഇത്രയൊക്കെ വിമർശനങ്ങൾ ഉണ്ടായിട്ടും എന്തുകൊണ്ട് ഷൈനിനെ നിർമ്മാതാക്കളും സംവിധായകരും തള്ളുന്നില്ല എന്ന പലയിടങ്ങളിൽ നിന്നുയർന്ന ചോദ്യങ്ങൾക്കുള്ള മറുപടി ബി ഉണ്ണികൃഷ്ണൻ നൽകി. എന്നാൽ സിനിമാ സെറ്റിലെ സ്ഥിരം പ്രശ്നക്കാരുടെ പേരുകൾ ഷെയ്നിലും ശ്രീനാഥ് ഭാസിയിലും ഒതുങ്ങുന്നില്ല. ഇനിയും പട്ടിക പുറത്തു വന്നേക്കാം. എന്നാൽ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ പത്രസമ്മേളനത്തിൽ പങ്കാളികളായി എന്നല്ലാതെ സംഭവത്തിൽ തുറന്ന പ്രതികരണം താരസംഘടനയായ അമ്മ നടത്തിയിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. ഇതിനോടകം തന്നെ ഷെയ്ൻ നിഗം അമ്മയ്ക്ക് കത്തു നൽകിയതും മെമ്പർഷിപ്പിനായി ശ്രീനാഥ് ഭാസി അമ്മയെ സമീപിച്ചതുമെല്ലാം വിഷയത്തോടുള്ള അമ്മയുടെ തണുത്ത നിലപാടുകൊണ്ടാകണം. എന്തായാലും ഷൈൻ ടോം ചാക്കോ മലയാള സിനിമയിൽ സേഫാണ്. എന്റർടൈൻമെന്റ് ഡെസ്ക്, മൂവി വേൾഡ് മീഡിയ.